ഇല്ല, ക്വസ്റ്റ്യൻ ആയിട്ട് പറയുന്നില്ലല്ലോ. ക്വസ്റ്റ്യൻ തന്നാ നമുക്ക് ഇത്തിരി പഠിക്കാൻ ഈസിയാ, മറ്റേ നമുക്ക് അത്ര അറിയുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ക്വസ്റ്റ്യൻ ആയിട്ട് തരാൻ, പിന്നൊന്നും പറഞ്ഞില്ല. ക്വസ്റ്റ്യൻ ആയിട്ട് തരാ നല്ലത്. കുറെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇത് പക്ഷെ അത് അറിയില്ല. അതെ അതെ. ഇന്ന് 9 മണിക്ക് വരുമെന്തോ അല്ലേ? 9:01 പ്രഭുജി വന്നല്ലോ. വന്നു വന്നല്ലേ? ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഒരു പ്രണാമം. ഓം അജ്ഞാനാതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് പാർട്ട് 2, അധ്യായം 18, 35-ാമത്തെ ശ്ലോകം മുതല്. യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മതമേവ ച അവിമുഞ്ജതി ദുർമേധാ ധൃതി സ പാർത്ഥ താമസി. അലയോ കുന്തിപുത്ര, സ്വപ്നം ഭയം വ്യസനം വിഷാദം മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായിട്ടുള്ള നിശ്ചയം തമോ ഗുണത്തിൽ നിന്ന് ഉണ്ടായതാണ്. സാത്വിക ഭാവിയായിട്ടുള്ള ഒരാൾ സ്വപ്നം കാണുകയില്ലെന്ന് അനുമാനിക്കരുത്. ഇയാൾ സ്വപ്നം എന്ന വാക്ക് ആവശ്യത്തിലധികമായിട്ടുള്ള ഉറക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. സ്വഭാവം താമസമാകട്ടെ രാജസമാകട്ടെ സാത്വികമാവട്ടെ എല്ലാവരും സ്വപ്നം കാണാറുണ്ട്. സ്വപ്നം കാണുന്നത് സ്വാഭാവികമായിട്ട് ഉള്ളതാണ്. ആവശ്യത്തിലേറെ ഉറങ്ങുകയോ ഭൗതിക സുഖഭോഗങ്ങളിൽ അഭിമാനം കൊള്ളുകയോ ഈ ലോകത്തിൽ അതീശാവകാശം സ്ഥാപിക്കണമെന്ന് കിനാവ് കണ്ട് അതിനുവേണ്ടി മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയെ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യുന്നവരുടെ ആ ധൃതിയാണ് താമസികമായിട്ടുള്ള ആ മോഹാലസ്യം കൊണ്ട് അത്തരത്തിലുള്ള ബുദ്ധി താമസിക ബുദ്ധിയായിട്ട് കണക്കാക്കപ്പെടുന്നു.
സുഖം തിദാനീം ത്രിവിധം ശൃണു മേ ഭരതർഷഭ അഭ്യാസാത് രമതേ യത്ര ദുഃഖാന്തം ച നിഗച്ഛതി. ഹേ ഭരതർഷഭ, ബദ്ധനായ ജീവാത്മാവ് ആസ്വദിക്കുകയും ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യുന്ന ആ സുഖത്തെ പറ്റി ഇനി പറയാം. ഈ മൂന്ന് വിധത്തിലുണ്ട്. യദഗ്രേ വിഷമിവ പരിണാമേ മൃതോപമം തത്സുഖം സാത്വികം പ്രോക്ത ആത്മബുദ്ധി പ്രസാദജം. അപ്പോൾ ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരത്തിന് ഉണർത്തുന്നതുമായിട്ടുള്ള ആ സുഖത്തെ സാത്വിക സുഖം എന്ന് പറയുന്നു. എന്താണ് സാത്വിക സുഖം എന്ന് പറയുമ്പോൾ? ആരംഭത്തിൽ തന്നെ നമുക്ക് അനുഷ്ഠിക്കാൻ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അതെന്താണ് അങ്ങനെ പറയുന്നത്? ആരംഭത്തിൽ തന്നെ നമുക്ക് പലതരത്തിലുള്ള നിഷ്ഠകളിലൂടെ വേണം ആ ഭക്തിയുത സേവനം ചെയ്യുവാൻ. അപ്പോൾ അതിനനുസരിച്ച് പലതരത്തിലുള്ള നിഷ്ഠകൾ, തപസ്സുകൾ എല്ലാം അനുഷ്ഠിക്കേണ്ടതുണ്ട്. അത് എന്തൊക്കെയാണ്? ആദ്യം തന്നെയുള്ള തപസ് എന്ന് പറയുമ്പോൾ രാവിലെ 4-4:30 എണീക്കണം, ആ ഭഗവാന്റെ ആരതി ദർശിക്കണം, പിന്നെ സസ്യാഹാരങ്ങൾ മാത്രം കഴിക്കണം. ഇത്തരത്തിലുള്ള തപസ് അഥവാ ഏകാദശി മുതലായിട്ടുള്ള വ്രതങ്ങൾ എല്ലാം നോൽക്കണം. ചാതുർമാസ്യ വ്രതം, അത്തരത്തിലുള്ള പലതരത്തിലുള്ള പദാർത്ഥങ്ങളെല്ലാം ആ സമയത്തും വർജിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള തപസ് പ്രാരംഭ ദശയിലുള്ള ഒരു സാധകന് എങ്ങനെയായിരിക്കും? വളരെയധികം അത് ശീലിക്കാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നു. അതേപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എല്ലാം തന്നെ ആ ഭഗവാന് പ്രസാദമാക്കിയിട്ടുള്ള ആ ഭഗവാന്റെ പ്രസാദം മാത്രമാണ് കഴിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള നിഷ്ഠകൾ ഒരു പ്രാരംഭ ദിശയിലുള്ള ഒരു സാധകന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. അതാണ് ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃത തുല്യവും. ആ നിഷ്ഠ വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ കൂടി അത് പരിശീലിക്കുന്ന ആ സാധകൻ വളരെ വേഗത്തിൽ അത്തരത്തിലുള്ള അത് സ്വഭാവമായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ അത് നിഷ്ഠയോട് കൂടിയിട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായിട്ടുള്ള ആ സുഖം, ശരിയാവണ്ണമുള്ള കൃഷ്ണബോധം പരിശീലിക്കുന്നതിന് വേണ്ടിയിട്ട് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം പലതരത്തിലുള്ള നിഷ്ഠകളെല്ലാം പരിശീലിക്കേണ്ടതുണ്ട്. അപ്പോൾ അതെല്ലാം അത് ഒരു സ്വഭാവത്തിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും നിഷ്ഠവും എല്ലാം തന്നെ സാത്വിക സുഖം എന്ന് പറയുന്നു. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃതതുല്യമെങ്കിലും ഒടുവിൽ വിഷപ്രായമാവും. അതാണ് രാജസികമായിട്ടുള്ള പലതരത്തിലുള്ള ഭോഗങ്ങളും ഇച്ഛകളും എല്ലാം കൊണ്ട് എന്താണ് ഉണ്ടാവുക? അത് ആരംഭത്തിൽ വളരെയധികം സുഖത്തോടു കൂടിയായിട്ടാകും ഇരിക്കുന്നത് എങ്കിൽ അത് വളരെയധികം പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് വളരെയധികം സുഖമാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം വളരെ സുഖമായിട്ടാണ് ഇരിക്കുന്നത്. ആരംഭത്തിൽ തന്നെ ഇന്ദ്രിയ വിഷയങ്ങളോട് ചേരുമ്പോഴുള്ള ആ സുഖം അത് ഒരിക്കലും ആത്യന്തികമായിട്ട് അതൊരിക്കലും സുഖമല്ല. എങ്ങനെയെന്നാൽ അത് എന്തിന്റെ സുഖത്തോടു കൂടിയിട്ടാണ് ഉപമിക്കുന്നത്? ഒരു ഒട്ടകം മുള്ളുള്ള ചെടി ഭക്ഷിക്കുന്ന സമയത്ത് ആ മുള്ള് കൊണ്ടിട്ട് ഒട്ടകത്തിന്റെ വായിൽ നിന്ന് ചോര വരുന്നു. അപ്പോൾ അത് വളരെ വിശേഷമാണെന്ന് കരുതി ആ ഒട്ടകം പിന്നെയും ആ മുള്ളുള്ള ആ ചെടി
കഴിച്ചിട്ട് അതിൽ നിന്ന് വരുന്ന ആ രക്തവും വളരെയധികം സ്വാദോട് കൂടിയിട്ട് കുടിച്ച് ഇറക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഒരു ഭൗതിക പദാർത്ഥങ്ങളോട് ബന്ധപ്പെടുമ്പോൾ ഒരു ഒരു രാജസികന് തോന്നുന്ന ആ സുഖവും അതേ രീതിയിൽ ഉണ്ടാകുന്നത്. ആത്യന്തികമായിട്ട് അതൊരിക്കലും സുഖമല്ല, അമൃതതുല്യമായാലും ഒടുവിൽ അത് എന്താണ് വിഷപ്രായമാവുകയും ചെയ്യുന്നു. അപ്പോൾ അതൊരിക്കലും ശരിയായിട്ടുള്ള സുഖമല്ല. ശരിയായിട്ടുള്ള സുഖം എന്തിലാണ് നിലനിൽക്കുന്നത്? പറയൂ. ആത്യന്തികമായിട്ടുള്ള സുഖം എന്തിലാണ് നിലനിൽക്കുന്നത്? പറയൂ. ഇപ്പോൾ 18 അധ്യായവും അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്താണ് അതിന് ആത്യന്തികമായിട്ടുള്ള സുഖം എന്തിൽ നിന്നാണ് കിട്ടുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. ശരിയാവണ്ണം ആ ഭഗവാന്റെ ആ ഭഗവത് സംബന്ധിയായിട്ടുള്ള ആ സേവനങ്ങൾ ചെയ്യുന്നതാണ്. അതിലാണ് ശരിയായിട്ടുള്ള ആനന്ദം ഇരിക്കുന്നത്. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്തവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്ന സുഖമാണ് താമസം. മുഴുവൻ സമയവും ആലസ്യം, വ്യാമോഹം, നിദ്ര, ഇതിൽ കൂടി ഉണ്ടാകുന്ന ആ സുഖം എന്ന് പറയുന്നത് അത് ശരിക്കും സുഖമല്ല. അത്തരത്തിലുള്ള പ്രമാദം, ആലസ്യം, വ്യാമോഹം ഇതാണ് താമസികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. യതദ്രേ ചാനുബന്ധേ ച സുഖം മോഹനമാത്മന നിദ്രാലസ്യ പ്രമാദാർത്ഥം തത്താമസമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്തവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്ന സുഖമാണ് താമസം. തദസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുനാ സത്വം പ്രകൃതി ജർമുക്തം യദേവി സ്യാതൃഭിർഗുണൈ. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിയങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. അപ്പോൾ ഈ ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങൾക്കും ഉപരി ഉത്കൃഷ്ടമായിട്ടുള്ള പല ലോകങ്ങളിലും എന്തുണ്ട്? ഈ ത്രിഗുണങ്ങൾക്ക് അധീനമായിട്ടാണ് ഈ ജീവന്റെ സ്ഥിതി എന്ന് ഭഗവാൻ സൂചിപ്പിക്കുന്നു. ബ്രാഹ്മണ ക്ഷത്രിയ വിംശ ശൂദ്രാണാം ച പരം തപ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവേർഗുണേ. ഹേ ശത്രുജനായിട്ടുള്ള അർജുന, ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പലതരത്തിലുള്ള സ്വഭാവ ഗുണങ്ങൾക്കനുസരിച്ചിട്ടാണ് മനുഷ്യന്റെ തരംതിരിവ് ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ഒരാളുടെ ജനിച്ച അവസ്ഥയിൽപ്പെട്ടിട്ടല്ല ബ്രാഹ്മണ, ക്ഷത്രിയൻ, വൈശ്യൻ എന്നിട്ടുള്ള നിലനിൽപ്പ് ഉണ്ടായിട്ടുള്ളത്. മനുഷ്യന്റെ ഗുണങ്ങൾക്ക് ആധാരമാക്കിയിട്ടാണ് വർണ്ണം വിധിച്ചിട്ടുള്ളത്. അപ്പോ അതിനെ കുറിച്ചിട്ടാണ് ഇനി പറയുന്നത്. ശൗചം ശാന്തിരാർജമവേ ഏവച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. മ്യൂട്ട് ചെയ്യട്ടെ എല്ലാവരും. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ,
സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തി ഗുണവിശേഷങ്ങൾ. അപ്പോൾ ഏതൊന്ന് ഗുണങ്ങളാണോ ശരിയാവണ്ണം ആ ഭഗവാന്റെ, എല്ലാവരും മ്യൂട്ട് ചെയ്യൂ, ഏതൊരു ഗുണങ്ങളാണോ ആ ശരിയാവണ്ണം ആ കൃഷ്ണാബോധത്തോടു കൂടിയിട്ട് ആ ഭഗവത് സേവനം ചെയ്യുവാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് വേണ്ടത്, അത്തരത്തിലുള്ള ആ ഗുണങ്ങളെ തന്നെയാണ് ആ ബ്രാഹ്മണരുടെ പ്രവൃത്തി ഗുണവിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള സത്വഗുണങ്ങളെല്ലാം വളർത്തിയെടുക്കണം. ഏതൊക്കെയാണ്? ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം. ശൗര്യം, തേജോ ധൃതി, ദാക്ഷ്യം, യുദ്ധേ ചാപ്യപലായനം, ദാനമീശ്വര ഭാവശ്ച, ക്ഷാത്രം കർമ്മ സ്വഭാവജം. പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയത്രേ ക്ഷത്രിയരുടെ പ്രവൃത്തി ഗുണങ്ങളുടെ സ്വഭാവ ഗുണങ്ങൾ. അപ്പോൾ ആ പലതരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞു. അതിൽ തന്നെ ആ ശൗര്യം, തേജസ്, ധൃതി, ഔദാര്യം, ധൈര്യം, നേതൃത്വ ഗുണം, ഇതെല്ലാം വളരെ മുന്നിട്ട് നിൽക്കുന്ന സ്വഭാവമാണ് ക്ഷത്രിയരുടെ ഗുണം. അതുപോലെ തന്നെ വൈശ്യരുടെയും ശൂദ്രരുടെയും ഗുണത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. കൃഷി, ഗോരക്ഷ, വാണിജ്യം, വൈശ്യകർമ്മ സ്വഭാവജം, പരിചര്യാത്മകം കർമ്മ, ശൂദ്രസ്യാപി സ്വഭാവജം. കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നിവയാണ് വൈശ്യർക്ക് സ്വാഭാവികമായിട്ടുള്ള കർമ്മമത്രേ. അപ്പോൾ ഒരാൾ ജനിച്ചു വരുന്ന സമയത്ത് കൂടിയിട്ട് എന്താണ് ഉണ്ടാകുന്നത്? അവർക്ക് അതിനോടനുബന്ധിച്ച് ആ മുമ്പ് ചെയ്തിട്ടുള്ള ആ കർമ്മങ്ങളുടെ ആ ബാക്കി പത്രമാണ് എന്ത്? മുമ്പ് ചെയ്ത ജന്മങ്ങളുടെ ബാക്കി പത്രമാണ് ഈ പുതിയ ജന്മം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് ഓരോ നിലകളിലും പലതരത്തിലുള്ള കർമ്മം ചെയ്യാൻ പലതരത്തിലുള്ള താല്പര്യങ്ങളായിരിക്കും വരുന്നത്. അങ്ങനെ വരുന്ന ആ കൃഷി, ഗോരക്ഷ, വ്യാപാരം, ഇതിലൊക്കെ ആയിരിക്കും അവർക്ക് സ്വാഭാവികമായിട്ടുള്ള താല്പര്യമെങ്കിൽ അവർ വൈശ്യരും ആ മറ്റ് 3 വർണ്ണങ്ങളിലെ ആൾക്കാരെ സേവിക്കുന്നത്, അതുപോലെ സർവൻസ്, ഇത്തരത്തിലുള്ള അതില് ആസക്തിയുള്ള ആളുകൾ ശൂദ്രരായിട്ടും മറ്റുള്ള പരിചര്യ എന്ന ഗുണമാണ് അവർക്ക് ഉള്ളത്. കർമ്മണ്യഭിരത സംസിദ്ധിം ലഭതേ നര സ്വകർമ്മനിരതസ്ഥിതിം യഥാ വിന്ദതി തച്ഛൃണു. സ്വാഭാവികങ്ങളായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യന് പൂർണ്ണത നേടാം. എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. യഥപ്രവൃത്തിർഭൂതാനാം ഏവ സർവമിദം തദം സ്വകർമ്മണാ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവ. സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുക നിമിത്തം ആ സ്വകർമ്മത്തിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. അപ്പോൾ ഓരോ വ്യക്തിയാണ് നിശ്ചയിക്കേണ്ടത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ലളിതമായിട്ടുള്ള ആ പ്രവൃത്തി ഏതെന്ന് അവനവൻ തന്നെയാണ് നിർണയിക്കേണ്ടത്. അത്തരത്തിലുള്ള പ്രവൃത്തി തിരഞ്ഞെടുത്തു കഴിഞ്ഞാല് അത്തരത്തിലുള്ള ആ പ്രവൃത്തി, ആ നിയതമായിട്ടുള്ള പ്രവൃത്തി ശാരീരികമായിട്ടുള്ള വികസനത്തിനും കാമ്യകർമ്മത്തിനും അനുസരിച്ച് ആ പ്രവൃത്തി ചെയ്തിട്ട് ആ പ്രവൃത്തി ചെയ്യുമ്പോൾ ആ ഭഗവാനെ സ്മരിച്ചും കീർത്തിച്ചും ചെയ്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായിട്ടുള്ള ആ ഭഗവാനെ ആ പ്രവൃത്തിയിൽ കൂടെ തന്നെ ആരാധിക്കണം. അങ്ങനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മത്തിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയില് എത്താം. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമ്മോ സ്വനുഷ്ഠിത സ്വഭാവനിയതം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. അന്യന്റെ കർമ്മങ്ങൾ ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ കുറ്റമറ്റതായിട്ട് ഇല്ലെങ്കിൽ പോലും
തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ് സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായിട്ടുള്ള കർമ്മത്തിൽ ഏർപ്പെടേണ്ടി വരുന്നവർക്ക്, അത്തരത്തിലുള്ള കർമ്മത്തിൽ ഏർപ്പെടേണ്ടി വരുന്നവർക്ക് പ്രാപപ്രതികരണമൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ നമ്മൾക്ക് പൂർവ്വനിശ്ചിതമായിട്ട് കിട്ടിയിരിക്കുന്ന ആ കർമ്മം എങ്ങനെയാണ് നമ്മൾ ഒരു കർമ്മം തിരഞ്ഞെടുക്കുക? നമുക്ക് ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന ആ കർമ്മം അതാണ് അത് എങ്ങനെയാണ് ചിലപ്പോൾ അത് നമ്മളുടെ കൂടെയുള്ള ആ സമൂഹത്തിന്റെയും ആ സപ്പോർട്ടോട് കൂടിയിട്ട് അത് നമുക്ക് വളരെ ലളിതമായിട്ട് തോന്നും. അപ്പോൾ ആ തരത്തിലുള്ള ഒരു കർമ്മം, നിയതമായിട്ടുള്ള ഒരു കർമ്മം നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ആ കർമ്മത്തിൽ എന്തെങ്കിലും തെറ്റ് പറ്റുകയാണെങ്കിൽ പോലും അത് ചെയ്തിട്ട് ആ സ്വധർമ്മം ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണ് ഉചിതം. അതല്ലാതെ ഒരു കർമ്മം ചെയ്യുമ്പോൾ അത് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ആ മറ്റുള്ളവരെ അനുകരിച്ച് മറ്റ് പരധർമ്മത്തിൽ മറ്റു ആളുകളുടെ ആ കർമ്മം അനുകരിക്കാൻ പോകരുത്. എന്തെന്നാൽ അത് നമുക്ക് ചിലപ്പോൾ പറ്റിയതായിരിക്കില്ല. അപ്പോൾ ഒരു കർമ്മത്തിൽ തന്നെ എന്താണ് ശരിയാവണ്ണം നിശ്ചയിച്ച് നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട് അതില് മുന്നേറുകയാണ് ഉചിതം. സഹജം കർമ്മ കൗന്ദേയ സദോഷമഭി നത്യജേ സർവാരംഭാ ഹി ദോഷേണ ധൂമേനാഗ്നിരിവാവൃത. ഹേ കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായിട്ടുള്ള കർമ്മം അത് ദോഷം നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല. അപ്പോൾ ഏതൊരു തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ടതാണെങ്കിൽ പോലും അത് അഗ്നിയെ എങ്ങനെയാണോ ധൂമം അഥവാ പുക ആവരണം ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ എല്ലാ കർമ്മത്തിലും അതിൻ്റെതായിട്ടുള്ള ആ ദോഷം ആവരണം ചെയ്യപ്പെട്ടിരിക്കാം. പക്ഷേ ധീരനായിട്ടുള്ള ഒരു വ്യക്തി എന്താണ് ചെയ്യേണ്ടത്? ധീരനായിട്ടുള്ള ഒരു വ്യക്തി അത്തരത്തിലുള്ള ആ ദോഷങ്ങളെ കണക്കിലെടുക്കാതെ ആ സ്വാഭാവികമായിട്ടുള്ള കർമ്മം ആ ശരിയാവണ്ണം ആ ഭോഗേച്ഛയൊന്നും ഇല്ലാതെ ശരിയാവണ്ണം നിർവഹിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല സ്വധർമ്മം. ആസക്ത ബുദ്ധി സർവത്ര ജിതാത്മാ വിഗത സ്പൃഹ നൈഷ്കർമ്മ്യ സിദ്ധിം പരമാം സന്യാസേന ദിഗച്ഛതി. ആത്മസംയമനം നേടിയവനും അനാസക്തനും ഭൗതിക സുഖഭോഗങ്ങൾ എല്ലാം അവഗണിച്ചവനുമായിട്ടുള്ള ഒരാൾക്ക് ത്യാഗപരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായിട്ടുള്ള മോചനം നേടാം. അപ്പോൾ ശരിയാവണ്ണം ആത്മസംയമനം നേടിയിട്ട് അനാസക്തനായിട്ടുള്ള ആ ഭൗതിക സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ചവനുമായിട്ടുള്ള ഒരാൾ ആ ശരിയാവണ്ണം ആ നിയതമായിട്ടുള്ള പ്രവൃത്തി സമയം ആവുമ്പോൾ ആ ഭൗതികമായിട്ടും മാനസികമായിട്ടും ഉപേക്ഷിച്ച് ശരിയാവണ്ണം ആ ഭഗവാനിൽ തന്നെ ശരണം പ്രാപിച്ച് എല്ലാ തരത്തിലുള്ള പാപപ്രതികരണങ്ങളിൽ നിന്നും പരമമായിട്ടുള്ള മോചനം നേടുവാൻ കഴിയുന്നു. സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മ യഥാപ്നോതി നിബോധമേ സമാസേനൈവ കൗന്ദേയ നിഷ്ഠാജ്ഞാനസ്യ യാ പരാ. ഹേ കുന്തിപുത്ര, ഈ നിലയിലെത്തിയവന് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തികോന്നതിയുമായിട്ടുള്ള ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെ പറ്റി ഇനി സംക്ഷിപ്തമായിട്ട് പറയാം. അത് എന്നിൽ നിന്ന് അറിയുക. പ്രഭുജി പറയൂ. ആ പ്രഭുജിയുടെ മുഖം ഇതുവരെ ഞാൻ കണ്ടില്ല, പകുതി മാത്രമേ കാണുന്നുള്ളൂ. ഇപ്പൊ കാണുന്നില്ലേ? പറയൂ. ഇല്ല, പകുതി മാത്രമേ, ഒരു കണ്ണ് ഒരു മൂക്കൂരും കാണുന്നത്. എനിക്ക് ഫുള്ളായിട്ട് കാണിക്കും, എന്നാലേ ഒരു രസമുണ്ട്, നമ്മുടെ മനസ്സിന്റെ സന്തോഷം.
അത് ഇത് ശരിയായിട്ടുള്ള ഡയറക്ഷനിലല്ല നിൽക്കുന്നത്. അത് ഓട്ടോമാറ്റിക് ആയിട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്. ഇപ്പൊ കാണുന്നില്ലേ? കുഴപ്പമില്ല. നമ്മുടെ കൺസെപ്റ്റ് നമ്മുടെ മാതാജിയെ കണ്ടപ്പം ഭയങ്കര ഒരു മനസ്സിന്റെ ഉള്ളിൽ എപ്പോഴും മാതാജി ഉണ്ട്. അപ്പൊ പ്രഭുജിയെ കാണാൻ നമ്മുടെ മനസ്സിലുണ്ടാവണം, അതേ ഉള്ളൂ. ഓക്കെ. അതെ, ഇതിന്റെ വെബ്കാം ഇങ്ങനെ ഡയറക്ഷൻ താഴ്ന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ചിലപ്പോ അങ്ങനെ കാണാൻ വേണ്ടിട്ട് സാധിക്കാത്തത്. ഞാൻ ഇന്നലെ ഒരു സൈഡ് മാത്രമേ കാണൂ. അപ്പൊ എനിക്ക് ഒന്ന് പ്രഭുവിനെ മൊത്തോടെ കാണണം, പിന്നെ കാണാം. കുഴപ്പമില്ല. ഓക്കെ. ഹരേ കൃഷ്ണ. സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മ തദാപ്നോതി നിബോധ മേ സമാസേനൈവ കൗന്ദേയ നിഷ്ഠാ ജ്ഞാനസ്യ പര. ഹേ കുന്തിപുത്ര, ഈ നിലവിൽ എത്തിയവന് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തികമായിട്ടുള്ള ഉന്നതിയായിട്ടുള്ള ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെ പറ്റി ആ ഭഗവാനിൽ നിന്ന് കേൾക്കാമെന്ന് ഇതിൽ നിന്ന് മനസ്സിലാകുന്നു. സ്വധർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ അത് ഭഗവത് അർപ്പണമായി ചെയ്യുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് എങ്ങനെ പരമപദത്തിൽ എത്താൻ അർഹനാവാമെന്ന് ഇവിടെ കൃഷ്ണൻ അർജുനന് ഉപദേശിക്കുന്നു. കർമ്മഫലങ്ങളെ പരമപുരുഷന്റെ സംതൃപ്തിക്കായി ത്യജിക്കുന്ന ഭക്തന് ബ്രഹ്മാവസ്ഥയെ പ്രാപിക്കാം. അതായത് ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ പ്രക്രിയ തികഞ്ഞ ആ കൃഷ്ണബോധം നേടുന്നതാണ്. ജ്ഞാനത്തിന്റെ പരമമായിട്ടുള്ള കാഷ്ട, ആ ശരിയാമണ്ണമുള്ള ആ കൃഷ്ണബോധം നേടുകയാണ് ജ്ഞാനത്തിന്റെ പരമമായിട്ടുള്ള കാഷ്ട എന്ന് നമുക്ക് മനസ്സിലാക്കാം. ബുദ്ധ്യാ വിശുദ്ധയാ യുക്ത ധൃത്യാത്മാനം നിയമ്യ ച ശബ്ദാദീൻ വിഷയാൻ ത്യക്ത്വാ രാഗദ്വേഷ വിദസ്യ ച വിവിക്തസേവീ ലക്ഷ്വാശി യദ്വാ കായമാനസ ധ്യാനയോഗ പരോ നിത്യം വൈരാഗ്യം സമുപാശ്രിത അഹങ്കാരം ഫലം ദർപ്പം കാമം ക്രോധം പരിഗ്രഹം വിമുച്യ നിർമ്മമശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പതേ. തന്റെ ബുദ്ധിയിൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനായിട്ട് മനസ്സിനെ നിയന്ത്രിച്ചും ഭോഗവിഷയങ്ങളെ നിയന്ത്രിച്ചും രാഗദ്വേഷങ്ങൾ തീണ്ടാതെയും വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നെ ചുരുക്കി ശരീരം, മനസ്സ്, വാക്ക് ഇവയെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്ന ഒരാൾ വിരക്തനായും മിഥ്യാഹങ്കാരം, ബലത്തെ കുറിച്ചിട്ടുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യത്തിൽ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അതീശത്വ ബോധമില്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായിട്ടും ആത്മസാക്ഷാത്കാരം നേടുന്നു. അപ്പോൾ ആ ശരിയാമണ്ണം ആ ഭൗതിക പ്രതികരണങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് ആ ശരിയാമണ്ണം ആ കൃഷ്ണബോധത്തോടു കൂടിയിട്ട് പരിപൂർണമായിട്ടും ഭഗവത് സേവന നിരതനായിട്ടുള്ള ഒരു വ്യക്തി ആ ശരിയാമണ്ണമുള്ള ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? സ്ഥിരനിശ്ചയനായിട്ട് ആ മനസ്സിനെ നിയന്ത്രിക്കണം. തന്റെ ബുദ്ധിയാൽ തന്നെ ആ പലതരത്തിലുള്ള മാലിന്യങ്ങളെല്ലാം നിവർത്തിച്ച് ആ ബദ്ധ അവസ്ഥയിൽ നിന്ന് മുക്താവസ്ഥയിലേക്ക് എത്തണം. ആ ഭോഗവിഷയങ്ങളെല്ലാം ത്യജിക്കണം. രാഗദ്വേഷങ്ങളൊന്നും തീണ്ടരുത്. വിജന സ്ഥലത്ത് താമസിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് പറയൂ? ഇവിടെ ഭഗവാൻ നിർദ്ദേശിക്കുന്നത് വിജന സ്ഥലത്ത് താമസിക്കണം എന്നാണ്. അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? ദുർജന സംസർഗം, ഭൗതികവാദികളുമായിട്ടുള്ള ആ സംസർഗത്തെ ത്യജിച്ച് അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് വിട്ടൊഴിഞ്ഞിട്ടാണ് ആ ശരിയാമണ്ണം സ്ഥിരനിശ്ചയമായിട്ട് ആ ഭഗവാനെ ഉപാസിക്കേണ്ടത്. ഭക്ഷണം നന്നെ ചുരുക്കി ശരീരം, മനസ്സ്, വാക്ക് ഇവയെല്ലാം കീഴടക്കി ആ ഭൗതിക സങ്കല്പത്തിൽ നിന്ന് ലഭിച്ച എല്ലാ മോശം ഗുണങ്ങളിൽ നിന്നുള്ള മോചനം ഉണ്ടായി മിഥ്യാഹങ്കാരം, ബലത്തെ കുറിച്ചിട്ടുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ആ ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം, തെറ്റായ അതീശത്വ ബോധം ഇതൊന്നും ഇല്ലാതെ ആ ശരിയായിട്ടുള്ള ആ ധ്യാനം അനുഷ്ഠിച്ച് എങ്ങനെയാണ് നിരന്തരമായിട്ടുള്ള ആ ജപം ആ ധ്യാനത്തിലേക്ക് ഭക്തനെ കൊണ്ടുവരുന്നു.
അങ്ങനെ വിരക്തനായും അയാൾ ആ പരമമായിട്ടുള്ള ശാന്തി നേടുന്നു. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരമബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് ആ പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹവും ഇല്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് ഉള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ളവർക്ക് എല്ലാ തരത്തിലുള്ള സർവ്വ ജീവജാലങ്ങളിലും ആ ശരിയാവണ്ണം ആ പരമാത്മാ രൂപത്തെ തന്നെ ദർശിക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ തന്നെ അയാൾ പരമാനന്ദം അനുഭവിക്കുന്നു. അത്തരത്തിലുള്ളവർക്ക് ദുഃഖവും ആഗ്രഹങ്ങളും ആ ദ്വന്ദ്വ അതീതമായിട്ടുള്ള അവസ്ഥയാണ് അവർക്കുള്ളത്. എല്ലാ ജീവജാലങ്ങളിലും സമഭാവനയുമാണ് അവർക്കുള്ളത്. ഈ നിലയിൽ ആ വിശുദ്ധ ഭക്തിയോടുകൂടിയിട്ട് ഭഗവാന്റെ സേവനത്തിൽ അവർ ഏർപ്പെടുന്നു. ബ്രഹ്മഭൂത എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു സ്ഥാനം, അവസ്ഥ. ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ ശരിയാവണ്ണമുള്ള ആ ബദ്ധ അവസ്ഥയിൽ നിന്ന് മുക്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളവനാണ് ശരിയാവണ്ണ ആ ബ്രഹ്മഭൂതസ്ഥാനത്തേക്ക് എത്തുവാൻ അർഹൻ. ആ അങ്ങനെയുള്ള ആ വ്യക്തി പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല സർവഭൂതങ്ങളിലും. എന്നാൽ സർവ ചരാചരങ്ങളിലും അവർക്ക് സമഭാവനയാണ് ഉള്ളത്. ആ വിശുദ്ധ ഭക്തൻ അത്തരത്തിലുള്ള ആ ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഭക്തിയ മാമഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വദാ തതോ മാം തത്വദോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ആ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെയാണ് ആ ശരിയാവണ്ണമുള്ള പൂർണ്ണ ബോധം നേടുമ്പോൾ മാത്രമേ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിലേക്ക്, ആ ഭഗവത് സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. ശരിയായിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്തിട്ട് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ആ മനസ്സിലെ കാലുഷ്യങ്ങളെല്ലാം നീങ്ങിയിട്ട് ആ ബദ്ധ അവസ്ഥയിൽ നിന്ന് മുക്താവസ്ഥയിലേക്ക് എത്തുകയും ആ ശരിയാവണ്ണമുള്ള ജ്ഞാനം ലഭിക്കുകയും അങ്ങനെ ജ്ഞാനിയായിട്ടുള്ള ഒരുവൻ പിന്നെയും പിന്നെയും കൃഷ്ണാബോധത്തോടുകൂടി ഭഗവത് സേവനത്തില് ഏർപ്പെട്ടിട്ട് ആ മനുഷ്യജീവിതം കഴിഞ്ഞിട്ട് ആ ശരിയാവണ്ണം ആ ഭഗവത് ധാമത്തിലേക്ക് എത്തിച്ചേരുന്നു. ഭൗതിക സങ്കല്പങ്ങളെല്ലാം ഒഴിഞ്ഞ് ആ ബ്രഹ്മഭൂതാവസ്ഥയിലെത്തിയ ശേഷം ശരിയായ വണ്ണമുള്ള ആ ഭക്തിയുത സേവനം ആരംഭിക്കുന്നു. ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നതിലൂടെ ആ ബ്രഹ്മഭൂതാവസ്ഥ വളരുന്നു. ഭൗതിക കൽമഷങ്ങളെല്ലാം ആ സമയത്ത് മാഞ്ഞു പോകുന്നു. പൂർണ്ണമായിട്ടുള്ള ഭഗവത് ജ്ഞാനം ആ ബ്രഹ്മഭൂതാവസ്ഥയിൽ കൈവരുന്നു. സർവകർമാണ്യപി സദാ കുർവണോ മദ്വ്യപാശ്രയാ മത്പ്രസാദാത് ഭവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും ആ ശരിയാവണ്ണം ആ കൃഷ്ണാബോധമുള്ള ഭക്തൻ ആ ഭഗവാനെ മാത്രം ആശ്രയിക്കുന്നു. ആ വിശുദ്ധ ഭക്തൻ ആ സദാസമയവും ഭഗവാന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതമായിട്ടുള്ള ആ ഭഗവാന്റെ ധാമത്തിൽ പ്രവേശിക്കുന്നു. അപ്പോൾ ആ ഏതു തരത്തിലുള്ള പ്രവർത്തികൾ ഏർപ്പെട്ടാലും ശരിയാവണ്ണം ആ ഭഗവത് സ്മരണ ചെയ്തിട്ട് ഭഗവാന്റെ ആ നാമം, ആ തിരുനാമം ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ വർത്തമാനകാലത്തും ശരിയാവണ്ണം
ആ ഭഗവാന്റെ സംരക്ഷണം അയാൾക്ക് ലഭിക്കുന്നു, ആ ഭക്തന് ലഭിക്കുന്നു. അതിലുപരി എന്താണ് ഉണ്ടാകുന്നത്? ശരിയാവണ്ണം അത്തരത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാല് ആ ശരിയാവണ്ണം ആ ഭഗവാന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതമായിട്ടുള്ള ആ ഭഗവാന്റെ ആ ധാമം പ്രാപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ ശരിയാവണ്ണം ആ വർത്തമാന കാലത്തും കൂടിയിട്ട് ആ ശരിയാവണ്ണം ശാശ്വതമായിട്ടുള്ള സമാധാനവും ആനന്ദവും ആ ഭഗവത്സ്മരണയിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. അല്ലാതെ ആ ഭൗതികമായിട്ടുള്ള ആ അവസ്ഥയിൽ കിടന്ന് ഉഴലുമ്പോൾ അത് ഒരിക്കലും യഥാർത്ഥമായിട്ടുള്ള ആനന്ദം ആകുന്നില്ല. സർവകർമാണ്യഭി സദാ കുർവണോ മദ്യപാശ്രയ മത്പ്രസാദാത് വാപ്നോതി ശാശ്വതം പദം അവ്യയം. ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതമായിട്ടുള്ള ആ ഭഗവാന്റെ ധാമം പ്രാപിക്കുന്നു. ചേതസാ സർവകർമാണി മയി സന്യസ്യ മത്പര ബുദ്ധിയോഗമുപാശ്രിത്യ മച്ചിത്ത സതതം ഭവ. സർവകർമ്മങ്ങളിലും ആ ഭഗവാനെ തന്നെ ആശ്രയിച്ചിട്ട് ആ ഭഗവാന്റെ സംരക്ഷണത്തിൽ തന്നെ സദാ പ്രവർത്തിച്ചിട്ട് സദാസമയവും ഭഗവാനെ തന്നെ ആശ്രയിച്ചിട്ടുള്ള ഒരു ഭക്തൻ അങ്ങനെയുള്ള ഭക്തിയുത സേവനത്തിൽ ആ ശരിയാവണ്ണം ആ ഭഗവാനെ തന്നെ പൂർണ്ണമായിട്ടും ബോധം ആ ഭക്തന് ഉണ്ടായിരിക്കണം. സദാസമയവും ആ ഭക്തന്റെ നില പൂർണ്ണമായിട്ടുള്ള ആ ബോധം ഭഗവാനിൽ തന്നെ ആയിരിക്കും. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത്തരിഷ്യസി അധചേത്തമഹങ്കാരാൻ അശ്രോഷ്യതി വിനക്ഷ്യതി. എന്നെ കുറിച്ചിട്ടുള്ള ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ആ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളും അതിജീവിക്കുവാൻ കഴിയും. ഈ ബോധത്തോടെ പ്രവർത്തിക്കാതെ ആ മിഥ്യാഹങ്കാരം കൊണ്ട് ആ ഭഗവാന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ ആ നാശമാണ് ഫലം. എങ്ങനെയാണ് അവർക്ക് നാശം? അവർ സൊഫിയുടെ വീഡിയോ സക്തായെന്ന് തോന്നുന്നു. കേൾക്കുന്നില്ല. കേൾക്കുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നില്ലല്ലോ. കേൾക്കുന്നില്ല. പ്രഭുജി കട്ടായി പോയിന്ന് തോന്നുന്നു. കട്ടായി. പ്രഭുജിയുടെ അവിടെ നെറ്റിന്റെ പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു. ക്ലാസ്സിലൊന്നും സൗണ്ട് വരുന്നില്ല. കട്ടായിട്ടല്ലേ എന്തോന്നു. ഓക്കെ.
ക്ലാസ് ഒന്നും ക്ലാസ് കട്ടായിട്ടല്ലേ? എനിക്ക് തോന്നുന്നു നെറ്റ് പ്രോബ്ലം ആയിരിക്കുമെന്ന്. ഡിസ്റ്റർബൻസ് ആണെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. ആ സൗദ മേനോൻ പറയൂ. സൗദ മേനോൻ ഹോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ എന്നെ ഒന്ന് ഹോസ്റ്റ് ആക്കാൻ പറ്റുമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്യോ? സൗദ മേനോൻ ഹോസ്റ്റ് ആക്കിയിട്ട് മാറ്റാൻ പറ്റുമോന്ന് നോക്കൂ. ഞാൻ അപ്പോഴത്തേക്കും ക്ലാസ് എടുത്തു തുടങ്ങണം. പ്രഭുജി എന്ത് പറ്റി? അവിടത്തെ നെറ്റ് പ്രോബ്ലം ആണോ? നെറ്റ് പ്രോബ്ലം അല്ല, പവർ കട്ടായി പോയതാ 2 മിനിറ്റ്. അപ്പൊ മൊത്തത്തില് കട്ടായതാണ്. അപ്പോൾ ആ ഭഗവാനെ തന്നെ ശരിയാവണ്ണം വിശ്വസിച്ച് ആശ്രയിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടുകൂടി പ്രവർത്തിക്കാതെ ആ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമായിരിക്കും ഫലമെന്ന് പറയുന്നു. യദഹങ്കാരമാശ്രിത്യ നയോസ്യ ഇതി മന്യസേ വിദ്യേഷ വ്യവസായസ്തേ പ്രകൃതിസ്ത്വാം നിയോഷ്യത്തി. എന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ, യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴിപിഴച്ച് പോകുന്നു. അതുമാത്രമല്ല, നിന്റെ സ്വഭാവ പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ ചെയ്യണം. അപ്പോൾ ഒരു ക്ഷത്രിയന്റെ ശരിയായിട്ടുള്ള നിയതമായിട്ടുള്ള കർത്തവ്യം എന്ന് പറഞ്ഞാല് യുദ്ധമാണ്. അപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ പ്രഭുജി നമ്മുടെ ക്ഷത്രിയന്റെ ധർമ്മമല്ലേ? എന്താണ്? നമ്മുടെ ക്ഷത്രിയന് ധർമ്മമല്ല യുദ്ധം ചെയ്യുക എന്നത്. കർമ്മമല്ല ധർമ്മമല്ലേ? കർമ്മം തന്നെയാണ് ധർമ്മം. അറിയും, മനസ്സിലായില്ലേ? ഒരാളുടെ നിയതമായിട്ടുള്ള ധർമ്മം എന്താണോ അതാണ് കർമ്മം. മനസ്സിലായോ? മനസ്സിലായി. അപ്പോൾ ശരിയാവണ്ണമുള്ള ആ സ്വഭാവ പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നു. സ്വഭാവജേന കൗന്ദേയ നിബന്ധസേന കർമ്മണ കർത്തും നേച്ഛസി യന്മോഹാത് കരിഷ്യത്യ വശോപി തത്. അല്ലയോ പാർത്ഥ, വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റുവാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായിട്ടുള്ള ആ കർമ്മത്തിന്റെ ആ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടതായിട്ട് വരും. എങ്ങനെയാണെങ്കിൽ പോലും നിയതമായിട്ടുള്ള കർമ്മം അർജുനന്റെ ക്ഷത്ര ധർമ്മമാണ്. അപ്പോൾ എന്തായാലും അത് തന്നെ മരിക്കുവോളം അതായിരിക്കും അർജുനന്റെ കർമ്മം. അപ്പോൾ അത് ശരിയാവണ്ണം ചെയ്യേണ്ടതാണ് എന്ന് ഭഗവാൻ അർജുനനോട് പറയുകയാണ്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശോർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായിട്ടുള്ള യന്ത്രത്താൽ എന്നെ പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. യന്ത്രത്താൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു പറഞ്ഞാല് എല്ലാ പരമപുരുഷൻ എല്ലാ സർവ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. ഭൗതിക ശക്തിയാൽ നിർമ്മിതമായിട്ടുള്ള യന്ത്രത്തിൽ യന്ത്രത്തിൽ സർവ ജീവജാലങ്ങളും സ്ഥിതി ചെയ്യുന്ന ആ പ്രപഞ്ചം ഒരു യന്ത്രത്തിൽ എന്ന പോലെ, ആ ശരീരം ഒരു യന്ത്രത്തിൽ എന്ന പോലെ, ഒരു യന്ത്രത്തിൽ എന്താണ് പവർ ഉണ്ടെങ്കിൽ മാത്രമേ ആ യന്ത്രം പവറോ അല്ലെങ്കിൽ ബാറ്ററി ഉണ്ടെങ്കിൽ മാത്രമേ ആ യന്ത്രം പ്രവർത്തിക്കുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ ശരീരം പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ആത്മാവ് ഉണ്ടെങ്കിൽ, ആ ചേതന ഉണ്ടെങ്കിൽ മാത്രമേ അത് പ്രവർത്തിക്കുള്ളൂ. അതുപോലെ തന്നെ ഭഗവത് അംശമായിട്ടുള്ള എല്ലാം ഭഗവാന്റെ തന്നെ അംശമാണ് ജീവാത്മാവ്. അതുകൊണ്ട് അതെല്ലാം തന്നെ ഭഗവാൻ തന്നെയാണ് നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നു. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത,
ഈ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായിട്ടുള്ള ആ ശാന്തി നേടും, ശാശ്വതമായിട്ടുള്ള പരമപദം പ്രാപിക്കും. അപ്പൊ ഇതാണ് ശരിയാവണ്ണം ആ കൃഷ്ണബോധത്തോടു കൂടിയിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്യുവാൻ ആ ഭഗവാൻ തന്നെ വീണ്ടും വീണ്ടും പറയുകയാണ്. എന്താണ് അർജുനനോട് പറയുകയാണ്? ആ ശരിയാവണ്ണം ആ ആദിപുരുഷനായിട്ടുള്ള ആ ഭഗവാന് ആത്മാർപ്പണം ചെയ്യുക. അവിടുത്തെ പ്രസാദം കൊണ്ട്, ആ ഭഗവാന്റെ പ്രീതി കൊണ്ട് ആ ശരിയാവണ്ണമുള്ള പരമമായിട്ടുള്ള ശാന്തി പ്രാപിക്കുമെന്ന്, ശാശ്വതമായിട്ടുള്ള ആ ശാന്തി ആ പരമപദം നേടുവാനുള്ള നിർദ്ദേശമാണ് ഭഗവാൻ അർജുനന് നൽകുന്നത്. ഇതിമേ ജ്ഞാനമാഖ്യാതം ഗുഹ്യതരം മയാ വിമൃശ്യേ തദ്ദേഷേണ യദച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായിട്ടുള്ള ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നിട്ടുള്ളത്. ഇത് സമഗ്രമായിട്ട് ആലോചിച്ച ശേഷം ഹിതമായിട്ട് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പോൾ ഭഗവാൻ അർജുനനോട് നിർബന്ധിക്കണമൊന്നുമില്ല യുദ്ധം ചെയ്യണോ വേണ്ടേന്ന്. ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ആ തത്വങ്ങളും നിർദ്ദേശങ്ങളും ഭഗവാൻ നൽകി കഴിഞ്ഞു. ഇനി അർജുനനെ വിട്ടുകൊടുക്കുകയാണ്. നിനക്ക് എന്താണോ ഹിതമായിട്ടുള്ളത് അത് ചെയ്യുക എന്ന് ഭഗവാൻ അർജുനനോട് പറയുകയാണ്. സർവഗുഹ്യതമം ഭൂയ ശൃണുമേ പരമം വച ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി മേ ഹിതം. എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്തായതിനാലാണ് പരമഗുഹ്യമായിട്ടുള്ള ഈ ജ്ഞാനം, സർവോത്തമമായിട്ടുള്ള ഈ ഉപദേശം നിനക്ക് നൽകുന്നത്. ഇത് ഇനിയും നിനക്ക് മേന്മ ഉണ്ടാകുവാൻ വേണ്ടിയിട്ടാണ് ആ ഭഗവാൻ ഈ നിർദ്ദേശം കൊടുക്കുന്നത്. മന്മനാഭവ മദ്ഭക്ത മദ്യാജീമാം നമസ്കുരു മാമി വൈശ്യസി സത്യം തേ പ്രതിജാനോ പ്രിയോസിമേ. എപ്പോഴും എന്നെ തന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും എന്നെ തന്നെ, ഭഗവാനെ തന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു. എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ശ്ലോകമാണ് ഭഗവത്ഗീതയിൽ. നോട്ട് ചെയ്തോളൂ. മന്മന ഭവ മദ്ഭക്ത മദ്യാജീമാം നമസ്കുരു മാമേ വൈഷ്യസി സത്യം തേ പ്രതിജാനോ പ്രിയോസിമേ. അപ്പോൾ ഇത് 65-ാമത്തെ ശ്ലോകം, 18-ാമത്തെ അധ്യായത്തില് 65-ാമത്തെ ശ്ലോകമാണ്. ശരിയാവണ്ണമുള്ള ആ കൃഷ്ണാബോധത്തോടു കൂടിയിട്ടുള്ള ഭക്തിയുത സേവനം ആ ഭഗവാൻ നിർദ്ദേശിക്കുന്ന ആ ശരിയാവണ്ണം ആ കോർ എന്ന് പറയുന്നത്, അതിന്റെ ആ തത്വം അതാണ് ഈ പറയുന്നത്. എന്താണ്? ഭഗവാനെ തന്നെ ഓർക്കുവാൻ പറയുന്നു. എന്നെ തന്നെ എപ്പോഴും ഓർക്കുക, ഭഗവാന്റെ കർമ്മത്തിൽ ഏർപ്പെടുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇതെല്ലാം തന്നെ ആ നവവിധ ഭക്തി പ്രക്രിയയിലുള്ളതാണ്. ഇത്തരത്തിൽ ആ ജീവിതം മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിശ്ചയമായും ഭഗവാനിൽ തന്നെ എത്തും എന്ന് ആ ഭഗവാൻ തന്നെ വളരെ നേരിട്ട് വ്യക്തമാക്കുകയാണ്. ഭഗവാൻ തന്നെ തരുന്ന ആ വാഗ്ദാനമാണ് ഇത്. മന്മനാ ഭവ മദ്ഭക്ത, എന്റെ ഭക്തനായിട്ട് തന്നെ ഇരിക്കൂ. അത് ഭഗവാൻ തീർത്തു പറയുകയാണ്. എന്തെന്നാൽ ആ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടവനാണ് ഭക്തൻ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. എങ്കിൽ പോലും ആ നിയതമായിട്ടുള്ള കർമ്മങ്ങൾ ഏതൊരു ഘട്ടത്തിലാണോ ത്യജിക്കുന്നത് എങ്കിൽ പോലും അതിൻ്റെതായിട്ടുള്ള പാപ പ്രതികരണങ്ങളൊന്നും തന്നെ ആ ഭക്തന് ബാധിക്കുന്നില്ല. അപ്പോൾ ഒരു ഗൃഹസ്ഥനാണെങ്കിൽ കൂടി ആ ഗൃഹസ്ഥൻ ചെയ്യേണ്ട നിയതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ടതാണെങ്കിൽ കൂടിയിട്ടും ശരിയാവണ്ണം പരിപക്വത നേടിയിട്ടുള്ള ഒരു ഭക്തൻ മാനസികമായിട്ടും ഭൗതികമായിട്ടും അത്തരത്തിലുള്ള കർമ്മങ്ങളെ ത്യജിച്ചെങ്കിൽ പോലും അതിന്റെ പ്രതികരണങ്ങളൊന്നും തന്നെ ആ ഭക്തന് ബാധിക്കുന്നില്ല. എന്തെന്നാൽ ആ സന്യാസാവസ്ഥയെ ആ ഭക്തൻ പ്രാപിച്ചു കഴിഞ്ഞു. ആ സർവ കർമ്മങ്ങളുടെയും ഫലത്യാഗത്തിലൂടെയാണ് ആ ഭക്തൻ ആ സമയത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആ ഭക്തനെ ഭഗവാൻ സർവ പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു. അങ്ങനെ സർവധർമ്മങ്ങളും പരിത്യജിച്ച്
ആ ഭഗവാനിൽ തന്നെ ശരണം പ്രാപിക്കുന്ന ഏതൊരുവനാണോ അവൻ സർവ പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാമെന്ന് ഭഗവാന്റെ വാഗ്ദാനമാണ്. ഇതം തേ നാതപസ്കായ നാഭക്തായ കഥാചന ശുശ്രൂഷൈവ വാച്യം നചമാ യോഭ്യസൂയതി. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയുള്ളവർക്കും രഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനം ഉപദേശിക്കരുത്. അപ്പോ വൈഷ്ണവരുടെ ഇടയില് ഒരു ഒരു നിർദ്ദേശമുണ്ട്. എന്ത്? ശരിയാവണ്ണം കാണുന്ന വഴിയിലൂടെ പോകുന്നവർക്കും കാണുന്നവർക്കും ഒരിക്കലും ഭഗവാന്റെ മഹിമയെ കുറിച്ച് വർണ്ണിക്കുവാൻ പാടില്ല എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞാല് ആ ഭൗതികവാദികളുടെ അടുത്ത് ചെന്നിട്ട് ആ ഭഗവാന്റെ നാമമോ നാമത്തിന്റെ മഹിമയോ വർണ്ണിക്കുവാൻ പാടില്ല എന്ന് നിർദ്ദേശമുണ്ട്. അപ്പോൾ ശരിയാവണ്ണം അത് കേൾക്കുവാൻ ആകാംക്ഷയുള്ള ഒരുവന്റെ അടുത്ത് മാത്രമേ ആ ഭഗവാന്റെ ആ ശരിയാവണ്ണമുള്ള ശാസ്ത്രം ഉപദേശിക്കാൻ പാടുള്ളൂ. അതാണ് ഭഗവാൻ ഇതിൽ കൂടെ വ്യക്തമാക്കി തരുന്നത്. ശരിയാവണ്ണം ആ ആകാംക്ഷ ഭഗവാനെ അറിയുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ആകാംക്ഷ ഇല്ലാത്ത, നിശ്ചയദാർഢ്യമില്ലാത്ത ഒരുത്തന് ഒരിക്കലും ആ ഭഗവാന്റെ ശാസ്ത്രങ്ങളോ ഭഗവത് ഭക്തിയെ കുറിച്ചോ ഭഗവാന്റെ നാമത്തെ കുറിച്ചോ ഉപദേശിക്കുവാൻ പാടില്ല എന്ന് പറയുന്നു. ഇതം പരമം ഗുഹ്യം മദ്ഭക്തശ്വാദി ദാസ്യതി ഭക്തിം മയിം പരാം കൃത്വാ മമേ വൈഷ്യത്യ സംശയ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവർക്ക് ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ ആ ഭക്തിയുത ശരിയാവണ്ണം ആ ഭക്തിയുത സേവനം ചെയ്തിട്ട് ആ ഭഗവാന്റെ ധാമത്തിലേക്ക് ഉയർത്തപ്പെടും. അപ്പോൾ ശരിയാവണ്ണം അർഹമായിട്ടുള്ള ആ പാത്രത്തിൽ, അഥവാ ആ ശരിയാവണ്ണം ഭഗവാനെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് വന്നിട്ട് ആ ശരിയാവണ്ണം ആ പരമരഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനം ആ ഭഗവാന്റെ ശാസ്ത്രം ഉപദേശിക്കുന്നത് ആരാണോ അവർക്ക് ആ ശരിയാവണ്ണം ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തുവാൻ യോഗ്യത ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളും ഇതെല്ലാം ശരിയാവണ്ണം പഠിച്ചിട്ട് ആ ശരിയാവണ്ണം നല്ല രീതിയിൽ അറിഞ്ഞിട്ട് അതിന്റെ അർത്ഥവും ഭാവാർത്ഥവും എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങളും അതിന് ഭഗവാനെ കുറിച്ച് ആകാംക്ഷയുള്ളവന് ആ തിരുനാമ മന്ത്രങ്ങളും ആ ഭഗവാന്റെ ശാസ്ത്രവും പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കുമാറാകട്ടെ. തസ്മാൻ മനുഷ്യേഷു കശ്യന്മേ പ്രിയകൃത്തമ ഭവിത നമേ തസ്മാ അന്യപ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്ത് മറ്റാരുമില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഭൃത്യൻ, അത്തരം സേവനം ചെയ്യുന്ന ഒരാളാണ് ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടവനെന്ന് ഭഗവാൻ ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഭഗവാന്റെ ശാസ്ത്രവും ആ ഭഗവാന്റെ ഭക്തിയും ആ ശരിയാവണ്ണം അർഹമായിട്ടുള്ള പാത്രത്തിൽ ആരാണോ ആകാംക്ഷയോടുകൂടിയിട്ട് ഇരുന്ന് ആ ഭക്തിയുടെ തത്വങ്ങളും എല്ലാം ഭഗവാന്റെ നിർദ്ദേശങ്ങളും ആരാണോ ശ്രവിക്കുന്നത്, അതിന് ആരാണോ ഹേതുവായിട്ടുള്ളത്, അത്തരത്തിലുള്ള വ്യക്തി ആ ഭൃത്യൻ, ആ ഭഗവാന്റെ സർവൻസ് ഓഫ് ഗോഡ്, ആ ഭഗവാന്റെ സർവൻ, ആ ഭൃത്യൻ, അയാൾക്ക് അങ്ങനെയുള്ള അയാൾ ഈ ലോകത്ത് ഭഗവാന് പ്രിയങ്കരനായിട്ട് വേറൊരാളും ഉണ്ടാവുകയില്ല എന്ന് പറയുന്നു. അദേശേച്ച ഇമം ധർമ്മ്യം സംവാദമാവയോ ജ്ഞാനയജ്ഞേന തേനേഹ ഇഷ്ടസ്യാമിതി മേ മതി. ശ്രദ്ധാവാനസൂയശ്ച ശൃണുയാദപി യോ നര സോപി മുക്ത ശുഭാം ലോകാൻ പ്രാപ്നുയന്തി പുണ്യകർമ്മണാം. അസൂയ തീണ്ടാത്തവനും വിശ്വാസത്തോടു കൂടിയും ഇത് ശ്രദ്ധിക്കുന്നവൻ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിൽ എത്തുന്നു. അപ്പോൾ ഈ 18 അധ്യായവും ആ ശരിയാവണ്ണം ആ ഭഗവാന്റെ ആ ശാസ്ത്രം ഗ്രഹിക്കുവാൻ
ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുന്ന എല്ലാ തരത്തിലുള്ള ഭഗവത് ഭക്തന്മാർക്കും സജ്ജനങ്ങൾക്കും ആ അസൂയ തീണ്ടാതെയും വിശ്വാസത്തോട് കൂടിയിട്ടും ഇത് ശ്രദ്ധിച്ചിരുന്ന ആളുകൾക്ക് എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ഉത്കൃഷ്ടമായിട്ടുള്ള ആ ലോകങ്ങളിൽ പ്രാപിക്കുവാൻ ഇടവരും എന്ന് ഭഗവാന്റെ വാഗ്ദാനമാണ്. അച്യുതം പാർത്ഥ ത്വയേകഗ്രഹണചേതസ അച്ഛിത ജ്ഞാന സമ്മോഹ പ്രാണഷ്ടസ്ഥേ ധനഞ്ജയ. കുന്തിപുത്ര ആയിട്ടുള്ള ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോട് കൂടിയിട്ട് കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുള്ളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? ആ ഭഗവാൻ ചോദിക്കുകയാണ്. ഇത്തരത്തിലുള്ള ശാസ്ത്ര തത്വങ്ങളും ഭഗവാന്റെ നിർദ്ദേശങ്ങളും ഈ 18 അധ്യായങ്ങളിലായിട്ട് ഭഗവാൻ അർജുനന് ഉപദേശിച്ചു. ഇതനുസരിച്ച് നിന്റെ സന്ദേഹം, അർജുനന്റെ സന്ദേഹം നീങ്ങിയില്ലേ എന്ന് ഭഗവാൻ അർജുനനോട് ചോദിക്കുകയാണ്. അർജുന ഉവാച അഷ്ടോ മോഹസ്മൃതിർലബ്ധ തത്പ്രസാദാത്മയാച്യുത സ്ഥിതോസ്മി യതസന്ദേഹ കരിഷ്യേ വചനം തവ. അർജുനൻ പറയുകയാണ്, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പോൾ എല്ലാ തരത്തിലുള്ള സംശയങ്ങളെല്ലാം നീങ്ങിയിട്ട് ദൃഢചിത്തനായിട്ട് നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട് ശരിയാവണ്ണം യുദ്ധം ചെയ്യുവാൻ തയ്യാറായി നിൽക്കുന്ന അർജുനനെയാണ് നമ്മൾക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇത്യേഹം വാസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മന സംവാദമിമശ്രൗഷ അദ്ഭുതം രോമഹർഷണം. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാവായിട്ടുള്ള കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടത്തിയ ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായിട്ടുള്ള ഈ സംഭാഷണം എന്നെ കോൾമയിൽ കൊള്ളിക്കുന്നു. അപ്പോൾ ഈ സംഭാഷണം മുഴുവനും ആര് കേട്ടു? സഞ്ജയൻ കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെയുള്ള വിശ്വരൂപ ദർശനവും സഞ്ജയൻ കണ്ടു. അപ്പോൾ ഇതെല്ലാം തന്നെ സഞ്ജയന്റെ കോൾമയിൽ കൊള്ളിക്കുന്നു. എപ്പോഴും വളരെയധികം കോൾമയിൽ കൊള്ളിക്കുന്ന ഒരു തരം സംഭാഷണം എന്ന് സഞ്ജയൻ പറയുന്നു. വ്യാസപ്രസാദേ ഗുഹ്യാമഹം പരം യോഗം യോഗേശ്വരാത് കൃഷ്ണ സാക്ഷാത് കഥയത സ്വയം. യോഗേശ്വരനായിട്ടുള്ള കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായിട്ടുള്ള ഈ യോഗം ഉപദേശിച്ചു. വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് അത് നേരിട്ട് കേൾക്കുവാൻ ഇടവന്നു. അപ്പോൾ സഞ്ജയൻ വളരെയധികം വളരെ കൃതകൃത്യനായിട്ടും വളരെയധികം വികാരഭരിതനായിട്ടും പറയുകയാണ്, ശരിയായിട്ടുള്ള കൃഷ്ണ അർജുന സംവാദം, പരമരഹസ്യമായിട്ടുള്ള ഈ യോഗം, ഇതെല്ലാം തന്നെ വ്യാസഭഗവാന്റെ അനുഗ്രഹത്താൽ കൃഷ്ണാർജുനന്മാരുടെ സംഭാഷണം സഞ്ജയനെ കേൾക്കുവാൻ ഇടവന്നത് വളരെയധികം അവരെ സഞ്ജയനെ കോൾമയർ കൊള്ളിക്കുന്നു എന്ന്. രാജൻ സംസ്മൃത്യ സംവാദം ഇമമത്ഭുതം കേശവാർജുനയോ പുണ്യം ഹൃഷ്യാമി ച മുഹുർമുഹു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായിട്ടുള്ള ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം പുളകിതനാകുന്നു. എങ്കിൽ സഞ്ജയന്റെ ശരിയാവണ്ണമുള്ള ഈ സഞ്ജയൻ ഇത്തരത്തിലുള്ള സംഭാഷണങ്ങളും യോഗങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തന്നെ കേട്ടിട്ട് വികാരഭരിതനായിട്ട് നിൽക്കുന്നു. എങ്കിൽ പോലും അതെല്ലാം തന്നെ ധൃതരാഷ്ട്രരോടും സഞ്ജയൻ അതിനനുസരിച്ച് പറഞ്ഞു കൊടുത്തു. എങ്കിൽ പോലും അത് ധൃതരാഷ്ട്രനിൽ യാതൊരു തരത്തിലുള്ള ചാഞ്ചല്യവും ഉണ്ടാക്കിയിരുന്നില്ല. സംസ്മൃത്യ ഹരേ വിസ്മയോ മേ മഹാൻ രാജൻ ഹൃഷ്യാമി ച പുനഃ പുനഃ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായിട്ടുള്ള ഈ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു. വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു.
എത്ര യോഗേശ്വര കൃഷ്ണ തത്ര പാർത്ഥ ധനുർധര തത്ര ശ്രീ വിജയോ ഭൂതർ ധ്രുവാ നീധർമ്മധർമ്മമ. എവിടെയൊക്കെ ആ യോഗേശ്വരനായിട്ടുള്ള ആ കൃഷ്ണനുണ്ടോ, എവിടെയൊക്കെ ആ വില്ലാളി വീരനായിട്ടുള്ള അർജുനനോ ഉണ്ടോ, അവിടെയെല്ലാം ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉണ്ട് എന്നാണ് സഞ്ജയന്റെ എന്റെ അഭിപ്രായം. അതായത് സഞ്ജയൻ പറയുകയാണ്. അപ്പോൾ എവിടെയെല്ലാം ശരിയാമണ്ണം ഭഗവാനെ വിശ്വസിച്ച് ആരാധിച്ച് ആ ശരിയാമണ്ണം ആശ്രയിച്ച് നിൽക്കുന്നത് ഏതൊരു ഭക്തനാണോ, അവിടെയെല്ലാം തന്നെ ആ ഭൗതികമായിട്ടും ആത്മീയമായിട്ടുള്ള ആ വിജയം ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അങ്ങനെ 18 അധ്യായവും കഴിഞ്ഞു. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പോൾ നിങ്ങളെല്ലാം നിങ്ങളുടെ കയ്യിലെല്ലാം ഭഗവത്ഗീത യഥാരൂപമുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരുടെ കയ്യിലും ഇല്ലേ? ഉണ്ട്. അപ്പൊ അതെല്ലാവരും വളരെ കൃത്യമായിട്ട് അതിലെ ഭാവാർത്ഥമുണ്ട് എല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് വായിക്കുക, അത് ഗ്രഹിക്കുക. അത് പിന്നെയും നിങ്ങൾക്കിപ്പോ ഒരു സർട്ടിഫിക്കേഷൻ ഉണ്ടാവും ലെവൽ 2-ന്റെ. അത് കഴിഞ്ഞാല് പിന്നെയും വളരെ ഡീപ്പായിട്ട് ഭഗവത്ഗീത പഠിക്കുവാനുള്ള ലെവൽ 3-ലേക്ക് പോകുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ അത് സർട്ടിഫിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാല് ലെവൽ 3-ലേക്ക് പോകാം. അപ്പൊ അതിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് ഭഗവാന്റെ ഈ ജ്ഞാനം ശരിയായിട്ടുള്ള ആ മാർഗത്തിലൂടെ ചലിക്കുന്ന ഭക്തന്മാർക്ക് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുവാനും സാധിക്കും. അങ്ങനെ അവരെയും ആ ഭഗവാന്റെ മാർഗത്തിൽ തൽപരരാക്കിയിട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. തന്നില്ലല്ലോ പ്രഭു. നമുക്ക് ഹരേ കൃഷ്ണ പറയൂ. ക്വസ്റ്റ്യൻ ഒന്നും തന്നിട്ടില്ല ഞങ്ങൾക്ക്. പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോ പറയാൻ പറ്റുന്നില്ല. അതെല്ലാം തരും. നിങ്ങള് ആ ഗ്രൂപ്പിലില്ലേ, വാട്സപ്പ് ഗ്രൂപ്പിലില്ലേ എല്ലാവരും? ലെവൽ 2-ന്റെ ആ ഗ്രൂപ്പിലില്ലേ എല്ലാവരും? സ്റ്റഡി ഗ്രൂപ്പ് ആണോ? സ്റ്റഡി ഗ്രൂപ്പില്ലേ എല്ലാവരുടെ? അതില് ഇനിയും നിങ്ങൾ അതിലൊന്നും ലെഫ്റ്റ് ആവരുത്. ഇനി അതിന്റെ ക്വസ്റ്റ്യൻസ്, ആൻസേഴ്സ്, അതിന്റെ സ്റ്റഡി ഗ്രൂപ്പ്, നിങ്ങളുടെ ഡിസ്കഷൻ, ഇതെല്ലാം അതിൽ വരും. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു 8-10 ക്വസ്റ്റ്യൻ തന്നിട്ട് അതിൽ 8 എണ്ണോ 5 എണ്ണോ എഴുതാൻ വേണ്ടിയിട്ട് പറയുന്നത്. മനസ്സിലായോ? അപ്പോ നിങ്ങൾ ഇത് കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ആ സ്റ്റഡി ഗ്രൂപ്പിൽ നിന്ന് ഒരിക്കലും ലെഫ്റ്റ് ആയിട്ട് പോകരുത്. നിങ്ങൾ അത് കഴിഞ്ഞിട്ട് അതിന്റെ ഡിസ്കഷൻ വരും, അതിന്റെ ക്വസ്റ്റ്യൻസ് അതിലിടും. അപ്പൊ നിങ്ങൾ അതിനനുസരിച്ച് ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിന്റെ ആൻസർ, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റാവുന്ന കാര്യമാണ്. അപ്പൊ അത് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ സർട്ടിഫിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാല് നിങ്ങൾക്ക് ലെവൽ 3-ലേക്ക് പോകുവാൻ സാധിക്കും. അപ്പൊ പിന്നെ അതില് പിന്നെയും വളരെ ഡീപ്പായിട്ട് ഭഗവത്ഗീത പഠിക്കാം. അതിനുശേഷം പിന്നെയും വൈഷ്ണവ ശാസ്ത്രങ്ങളും ഉപനിഷത്തുകളും പഠിക്കുവാനുള്ള ആഗ്രഹമുള്ളവർക്ക് പിന്നെയും പഠിക്കുവാനുള്ള സാഹചര്യങ്ങളെല്ലാം ഒരുക്കി തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ കൃത്യമായിട്ടും വളരെ ഉത്സാഹത്തോടു കൂടിയിട്ടും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മാത്രം മതിയാകും. പ്രഭു, ഇനിയൊരു സംശയം. പറയൂ. കഴിഞ്ഞിട്ട് ഇനി തുടർന്ന് പഠിക്കാൻ നമ്മൾ ദീക്ഷ എടുക്കണമെന്നൊക്കെ നിർബന്ധമാണോ? ദീക്ഷ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ നിങ്ങള് ഇപ്പൊ ഇത്രയും പഠിച്ച സ്ഥിതിക്ക് അതിന്റെ തത്വങ്ങളും ഭഗവാന്റെ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങളും എല്ലാം ജീവിതത്തിൽ പകർത്തുവാൻ നിങ്ങൾ എല്ലാവരും ബാധ്യസ്ഥരാണ്, അല്ലേ? പറയൂ. ആണല്ലോ. അങ്ങനെ ബാധ്യസ്ഥരായിട്ട് വരുമ്പോൾ ദീക്ഷ എടുക്കുന്നതിന് വളരെ ലളിതമായിട്ടുള്ള കാര്യമാണ്. ദീക്ഷ എടുക്കണമെന്ന് ആരും നിർബന്ധമൊന്നും പറയുന്നില്ല. പക്ഷെ ഈ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം നിങ്ങൾ അതേപടി ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. അല്ലാതെ വെറുതെ അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ അത് ജീവിതത്തിൽ പകർത്തുമ്പോഴോ ശരിയാവണ്ണം കൃഷ്ണാബോധത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്ത് വേണം? എല്ലാവർക്കും ഒരു ഗുരുവിനെ അത്യാവശ്യമാണ്, അല്ലേ? അപ്പോ അതിനുള്ള സാഹചര്യം, അതെ, അതിനുള്ള ഒരു സാഹചര്യം ഒരുക്കി തരുന്നേ ഉള്ളൂ. നിർബന്ധം ഇല്ലാത്തവർക്ക്, അങ്ങനെ താല്പര്യം ഇല്ലാത്തവർക്ക് ചെയ്യണ്ട. അല്ലാത്ത ആൾക്കാർക്ക് അതിനുള്ള സാഹചര്യങ്ങളെല്ലാം ചെയ്തു തരും. നമുക്ക് പഠിക്കാമല്ലോ, കുഴപ്പമില്ല. അതെ, പഠിക്കാം. പ്രഭുജി
പറയൂ പ്രഭുജി പറയൂ. നമ്മളിപ്പോ ഫാമിലി മാൻ അല്ലേ? അപ്പൊ നമുക്ക് അത്രത്തോളം അങ്ങ് കടന്ന് ചിന്തിക്കാൻ പറ്റില്ല. നമ്മളിപ്പോ ഫാമിലി മാൻ അല്ലേ? അതിപ്പോ നിങ്ങളോട് ആരും നിർബന്ധിക്കണമൊന്നുമില്ല പ്രത്യേകിച്ച്. ഒന്നുമില്ല. നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ ഇഷ്ടമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അതൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെയൊന്നുമല്ല. നമുക്ക് ഫാമിലി മാനം ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ. അതിൽ നിന്ന് കൊണ്ട് നമ്മളെല്ലാം ചെയ്യും. അതെ അത് മതി. നിങ്ങളോട് എല്ലാം വിട്ടു പോകാനോ ഒന്നും പറയുന്നൊന്നുമില്ല. നിങ്ങള് ഗൃഹസ്ഥരായിട്ട് ഇരിക്കുമ്പോ നിങ്ങള് ഗൃഹസ്ഥനായിട്ട് നല്ല രീതിയിൽ അതെ, ജീവിക്കുക. നമ്മള് ഫാമിലി ആവുമ്പോൾ നമുക്ക് കുറെ കർത്തവ്യങ്ങളുണ്ട്. അത് എല്ലാം ചെയ്ത് ഇപ്പൊ എനിക്ക് ഗ്രൂപ്പിൽ എല്ലാവരെ പറ്റി അറിയില്ല. എന്റെ കാര്യങ്ങൾ എനിക്കിപ്പോ 52 വയസ്സായി. അപ്പൊ എനിക്ക് കുറെ കാര്യങ്ങൾ, എന്റെ മക്കളുടെ കാര്യം എല്ലാം അത് ചെയ്ത ശേഷം മാത്രമേ നമുക്ക് എല്ലാം ചെയ്യാം. അതല്ലേ കറക്റ്റ്? അതല്ലേ ഇപ്പൊ ഈ ഭഗവത്ഗീതയിൽ ഇത്രയും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത്രയും ശ്ലോകങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അതനുസരിച്ചിട്ടല്ലേ വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇതിലൊരു യാതൊരു തരത്തിലുള്ള സംശയം ചോദിക്കേണ്ട സ്കോപ്പ് വരുന്നില്ല. ഒരു ഗൃഹസ്ഥന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇത് മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ലാസ്റ്റ് അധ്യായത്തിൽ മാത്രമാണ് ഒരു സന്യാസിയെ കുറിച്ചിട്ട് ഭഗവാൻ വ്യക്തമാക്കിയിട്ടുള്ളൂ അല്ലേ? ആ സന്യാസ സൂതം 18ാമത്തെ അധ്യായത്തിൽ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള അധ്യായത്തിൽ മുഴുവനും ആ ഗൃഹസ്ഥന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന. എന്തായാലും പ്രഭുവിന്റെ ക്ലാസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളുടെ ഇനിയുള്ള ലൈഫ്, അതായത് നമ്മുടെ ഫാമിലിയോട് കൂടി ചേർന്ന ലൈഫ് നന്നായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയും. എനിക്ക് ഉറപ്പാണ്. ശരി. അതൊക്കെ എല്ലാം തന്നെ ഭഗവാന്റെ കടാക്ഷം. അപ്പോൾ നിങ്ങള് ഈ ഭക്തി മാർഗത്തിൽ നിന്ന് ഒരിക്കലും വിട്ടുപോകാതെ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ള നിർദ്ദേശങ്ങളും അതേപടി ജീവിതത്തിൽ പകർത്തിയിട്ട് മുന്നോട്ട് പോവുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മഹാമന്ത്രം സദാ ജപിക്കുക. പ്രഭുജി പറയൂ. ഹരേ കൃഷ്ണ മഹാമന്ത്രം സദാ ജപിക്കുക. അതെ. നിങ്ങൾക്ക് പറ്റുന്ന സമയങ്ങളിൽ മുഴുവനും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അതിന് യാതൊരു തരത്തിലുള്ള അശുദ്ധികളൊന്നും നോക്കേണ്ടതില്ല. സ്ത്രീകൾക്കും അങ്ങനെയുള്ള അശുദ്ധികളോ യാതൊന്നും നോക്കേണ്ടതില്ല. നിങ്ങൾക്ക് എപ്പോ ജപിക്കാൻ പറ്റുന്നോ അപ്പോഴൊക്കെ നിങ്ങൾക്ക് ജപിച്ചുകൊണ്ടിരിക്കാം. പുറത്ത് ജപിക്കുന്നുണ്ടെങ്കിൽ അത് അത്രയും നല്ലത്. അല്ലാതെ മനസ്സിൽ ജപിക്കാൻ പറ്റുന്ന സമയമാണ്. യാത്രാവേളകളിലാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലും ജപിക്കാം, കുഴപ്പമില്ല. പക്ഷെ ജപിക്കുമ്പോൾ എപ്പോഴും അവനവന് കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഉച്ചത്തില് ജപിക്കണം എന്നുള്ളതാണ് ശരിയാവണ്ണമുള്ള ജപം. അങ്ങനെ പ്രഭുജി, ഞാൻ എന്റെ ഓഫീസിൽ ഇരിക്കുമ്പോ എനിക്ക് തോന്നും, അപ്പം ഞാൻ വെറുതെ ഹരേ കൃഷ്ണ ഞാൻ ജപിക്കും. അത് കുഴപ്പമില്ലല്ലോ? അത് കുഴപ്പമില്ല. ആർക്കും ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഓഫീസിലാണെങ്കിൽ നിങ്ങൾക്ക് മാനസികമായിട്ട് ജപിക്കാം. നമ്മളെ മനസ്സിൽ ജപിക്കാം. വേറെ ആൾക്ക് ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ജപിക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ ഒറ്റയ്ക്കാകുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാവുന്ന മാത്രയിൽ നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കും. പിന്നെ യാത്രയിലാകുമ്പോൾ നിങ്ങൾക്ക് മാലയായിട്ട് ജപിക്കാൻ പറ്റില്ലെങ്കിൽ ഒരു ചെറിയൊരു ഇത് കിട്ടും, കമ്പോണൻസ്. അതില് കൗണ്ടർ കിട്ടും. അത് ഈ വിരലിൽ ഇട്ടിട്ട് ജപിക്കാൻ വേണ്ടിട്ട് സാധിക്കും. കൗണ്ടിങ് മെഷീൻ, ഒരു റിങ്ങിന്റെ പോലെ, മോതിരം പോലത്തെ. അത് എല്ലാവർക്കും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനത്തെ ഒരെണ്ണം റിങ് പോലത്തെ ഉള്ളത് കൗണ്ടിങ് മെഷീൻ, അത് നിങ്ങൾക്ക് വിരലിൽ ഇട്ടിട്ട് ജപിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ എല്ലാ തരത്തിലുള്ള സാധ്യതകളും ഉണ്ട്. അപ്പൊ നിങ്ങളിത് തിരുനാമത്തിന്റെ ജപം വിട്ടുകളയരുത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന പരമാവധി കൂട്ടി കൊണ്ടുപോവാം. അങ്ങനെ വരുമ്പോഴാണ് പരീക്ഷ എപ്പോ നടക്കും? പരീക്ഷ നടക്കും. നിങ്ങള് ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി പോകരുത്. അത് മാതാജിയും അവര് ഡിസ്കസ് ചെയ്തിട്ട് അതിനുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് തരും. അതിന് സമയം ഉണ്ടാവും. കുറച്ച് നാളുകൾക്കുള്ളിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റും. ഹരേ കൃഷ്ണ. ലെവൽ 3 ആണോ? നാളെ ക്ലാസ് ഉണ്ടോ? ഇനി നാളെ ക്ലാസ് ഇല്ല. ഇനി ഗ്രൂപ്പ് മാത്രം നോക്കിയാൽ മതി. ഗ്രൂപ്പിലുള്ള നിർദ്ദേശങ്ങൾ മാത്രം നോക്കിയാൽ മതിയാവും. സ്റ്റഡി ഗ്രൂപ്പും മറ്റ് ക്വസ്റ്റ്യൻസും എല്ലാം ഇട്ടുകൊണ്ടിരിക്കും. അപ്പൊ അതെല്ലാം നിങ്ങൾ ബുക്ക് നോക്കിയിട്ട് ആൻസർ ചെയ്യുക. അല്ലെങ്കിൽ തമ്മിൽ ഡിസ്കഷൻ ഗ്രൂപ്പില് നോക്കിയിട്ട് തമ്മിൽ ആൻസർ ചെയ്തിട്ട് മനസ്സിലാക്കിയിട്ട് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുക. ഹരേ കൃഷ്ണ. പ്രഭുജി, അടുത്ത സ്റ്റെപ്പ് ഞങ്ങൾക്ക് ലെവൽ 3 ആണോ? അതെ, ലെവൽ 3 ആണുള്ളത്. ലെവൽ 3 ആണുള്ളത്. അടുത്ത് പിന്നെ ഭക്തി ശാസ്ത്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സ് ഉണ്ട്.
ഇതെല്ലാം ഫുള്ളായിട്ട് ഫ്രീ ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. ഈ ശാസ്ത്രങ്ങളും മറ്റ് വേദാന്തങ്ങളൊക്കെ ഉപനിഷത്തുകളൊക്കെ അതിൽ വരുന്നുണ്ട്, വൈഷ്ണവ ശാസ്ത്രങ്ങൾ വരുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർക്ക് അത്രയും അങ്ങനെ പഠിച്ച് മുന്നിട്ട് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കാം. ലെവൽ 2 പരീക്ഷ കഴിഞ്ഞിട്ടല്ലേ ലെവൽ 3 കയറത്തുള്ളൂ. അതെ. അപ്പൊ അതിപ്പോ അത്ര ഞാൻ പറഞ്ഞില്ലേ, വളരെ ലളിതമായിട്ടുള്ള ഒരു എക്സാം ആണ്. 5-8 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. നിങ്ങൾക്ക് ആൻസർ എഴുതിയാൽ മതി. അത് സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. നിങ്ങളുടെ ഉത്സാഹമാണ് എപ്പോഴും പ്രധാനമായിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. പാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. श्रीला प्रभुपाद की जय, अनेक कोटि वैष्णव वृंद की जय. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും നാളെ ഗ്രൂപ്പിൽ നോക്കുക. ഗ്രൂപ്പിലെ നിർദ്ദേശാനുസരണം നമുക്ക് ഇനി അടുത്തത് തുടങ്ങാന്നുള്ളത്. ക്വസ്റ്റ്യൻ ആൻസറുകളും എല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു ഇടാൻ പറയാം. ഹരേ കൃഷ്ണ. കേട്ടില്ല. പരീക്ഷയുടെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലേ ദിവസമാണ്? അല്ല, അതിന് സമയം ഉണ്ടെന്നാ പറഞ്ഞ മാതാജി അത് ചെയ്യുന്നത്. ഇനി എല്ലാം ഗ്രൂപ്പിൽ ഉണ്ടാവും. നമുക്ക് ഡിസ്കഷൻ ഗ്രൂപ്പ് ഉണ്ടല്ലോ, സ്റ്റഡി ഗ്രൂപ്പ്. അതിൽ ചർച്ച ചെയ്യാം. ഓരോരുത്തരും സംശയം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉത്തരങ്ങളെല്ലാം അതിൽ ഇടുന്നതായിരിക്കും. ശരി. ആരും ലെഫ്റ്റ് ആയി പോവരുതേ. അത് തന്നെ. അപ്പൊ നമുക്ക് പഠിക്കാനുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്തതും അറിയുന്നതും എല്ലാം പറയുകയും ഇതിലിടുകയും ചെയ്യുവാണെങ്കിൽ എല്ലാവർക്കും ഉപയോഗമാണ്. ഗ്രൂപ്പിൽ ചർച്ച ചെയ്യും. മറക്കാതെ ഇരിക്കും. നാളെ ഗ്രൂപ്പിലിടും. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കട്ടാവുന്നില്ല. അത് പ്രഭുജി അവിടെ കട്ടായെങ്കിലേ ഒക്കത്തുള്ളൂ. അല്ല നമുക്ക് കട്ടാക്കാം.